ട്രാവൽ ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ വീണ്ടും ഒരു പ്രളയം കൂടി ഇങ്ങനെ വന്നിരിക്കുകയാണ്. പ്രളയമാണെന്ന് പറയാൻ പറ്റത്തില്ല, പ്രളയത്തെ കഴിഞ്ഞും വലിയൊരു ഭീകരമായ രീതിയിലാണ്. കാരണം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞും, അതായത് 2018 കഴിഞ്ഞ് വെള്ളം കൂടുതലാണ് നമുക്ക് തോന്നിക്കഴിയുമ്പോൾ. ഇപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു പാലത്തിൻ്റെ മേളിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വണ്ടിയെ കയറ്റി വെക്കാനായിട്ട് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് പോകേണ്ട ഒരവസ്ഥ വരും. കാരണം നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. വരയ്ക്കാതെ തന്നെ മുട്ടിനത്രത്തോളം വെള്ളമായി. അപ്പം അതിനുവേണ്ടി നമ്മൾ വന്നാൽ മതി. നമ്മുടെ പുറകെ കാണുന്ന നമ്മുടെ മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയാണ്. അതൊക്കെ നിറഞ്ഞൊഴുകുക, നല്ല രീതിയിൽ കലക്കലുണ്ട്. പാലായിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ പാലായിലെ വെള്ളം ഇറങ്ങുമ്പോഴേക്കുമാണ് നമുക്കിവിടെ വെള്ളം കൂടുന്നത്. നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് വെള്ളത്തോട്ട് ഇറങ്ങാം. പാലം മാത്രമേ ഉള്ളൂ ഇവിടുത്തെ പൊങ്ങിയ സ്ഥലം. ഇവിടെ വണ്ടിയെല്ലാം കൊണ്ട് ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുക. നമ്മളും വണ്ടി നേരെ ഇപ്പുറം കടത്തി. കാരണം ഈ ഒഴുക്ക് ആറ് കുറച്ചുകൂടെ കവിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയായിട്ടില്ല കൂടെ വരവ് പാടായിരിക്കും. അത് കാരണം നമ്മൾ വണ്ടി നേരത്തെ ഇക്കരെ കയറ്റി റോഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനിപ്പോൾ എവിടെയെങ്കിലും രക്ഷപ്പെടാനുള്ള പ്ലാനിങ്. നമുക്കിനി നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങാം. ആ കാണുന്ന പാലമാണ് നമ്മൾ നേരത്തെ ഇന്ന് സംസാരിച്ച പാലമാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം വരുവാണ്. ആറ് നല്ല രീതിയിൽ കവിഞ്ഞൊഴുകുന്നുണ്ട്, നല്ല കലക്കലുണ്ട്. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി വന്നുകൊണ്ടിരിക്കുന്നു. വഴിയുടെ ഇവിടം വരെ ഇപ്പം വെള്ളം വന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നീന്തണം. ഇത്തിരി വരെ അട്ട എല്ലാം ഇങ്ങനെ കയറി നടക്കും. ഇത്തിരി കരപ്പറ്റുള്ളിടത്തോട്ട് സാധനം എല്ലാം കയറി വന്ന് നിൽക്കുക. ഇനിയിപ്പോൾ ഇവിടുന്ന് നമുക്ക് നീന്തി വേണം വീട്ടിലോട്ട് പോകാനായിട്ട്. ഇവിടെ ഒന്നും അധികം വെള്ളമില്ല, പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലുന്ന ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമുക്ക് വണ്ടി വന്നു കഴിയുമ്പോൾ സൈലൻസർ ഒക്കെ മുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാവരും വണ്ടി ഇങ്ങ് കയറ്റിക്കൊണ്ടിരിക്കുക. നമ്മളിന്ന് രാവിലെയാണ് ഇവിടെ ഇത്രയും വെള്ളം വരുന്നത്. ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് രാവിലെ തൊട്ട് നല്ല രീതിയിലുള്ള വെള്ളം വരവുണ്ട്. ഇത് ഈ ഏരിയയിൽ ഇത്തിരി വെള്ളം കൂടുതലുള്ള ഏരിയ. ഈ കാണുന്നൊരു ചെറിയ കുളമാണ്, നല്ല രീതിയിൽ ആഴമുള്ളൊരു വലിയ കുളമാണ്, ചെറുംകുഴി എന്നൊക്കെ ഞങ്ങൾ പറയും. ഇവിടെ നല്ല രീതിയിൽ വെള്ളമുണ്ട്. നമ്മുടെ മുട്ടിന് മേളിൽ വെള്ളമുള്ള ഏരിയ. ഇത്രയും വെള്ളമുണ്ട്. ഇവിടെ ആയിരിക്കാലും വണ്ടി മുങ്ങാനുള്ള സാധ്യതയുണ്ടോ? അതൊക്കെ നല്ല കുഴിയുള്ള ഏരിയ. എല്ലാ വീടും നമ്മുടെ ഉള്ള ഈ പരിസര പ്രദേശത്തുള്ള ഒട്ടുമിക്ക വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കണ്ടോ, ഈ പറമ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ വലിയ കായൽ പോലെ. ഇവിടെയൊക്കെ അന്യായമായിട്ട് നല്ല രീതിയിൽ ഒരാളുടെ അരയറ്റം വെള്ളത്തോളം കാണും ഈ ഏരിയയിലൊക്കെ. ഇവിടെയുള്ള വീട്ടുകാരൊക്കെ നേരത്തെ നാട് വിട്ട്, അവർ രാവിലെ തന്നെ പോയി. അവരുടെ വീട് സൂക്ഷിച്ച് നോക്കി അറിയാം. ആ വീടിൻ്റെ അരപ്രൈസിൻ്റെ അവിടം വരെ വെള്ളം വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇവിടുന്ന് ഇനി ഇങ്ങോട്ട് നീന്തി വരാൻ, വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സാധനങ്ങളൊക്കെ നനയാതെ കൊണ്ടുവരാനൊക്കെ. അതുകൊണ്ട് അവർ നേരത്തെ തന്നെ നാട് വിട്ടു. ഇവിടെ ഇങ്ങനെ ഓരോ പോസ്റ്റ് വെച്ചേക്കാം, കറക്റ്റ് വഴി അറിയാൻ പറ്റും. വഴി അളന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് ഇട്ടേക്കുന്നു. വെള്ളം മുങ്ങാൻ വേണ്ടി ഇതിൻ്റെ ഗുണം നമ്മൾ മനസ്സിലാക്കും. നമുക്ക് വെള്ളം വരുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഉള്ള കാര്യങ്ങളാണ്. കൊച്ചിലെയൊക്കെ ഭയങ്കര സന്തോഷവും. പിന്നെ സ്കൂളിന് അവധി കിട്ടും, ഒരാഴ്ച അവധി കിട്ടും, വെള്ളത്തിൽ കളിക്കാം. ഇപ്പം നമുക്ക് ഭയങ്കര ദുരിതമായിട്ട് തുടങ്ങി. അന്ന് നമ്മൾ ഇതിനെപ്പറ്റി ഒന്നും ഒരുപാട് ചിന്തിക്കുന്നില്ല. പക്ഷെ അന്നൊന്നും ഇത്രയും വലിയ വെള്ളവും ഇങ്ങനെ വരാൻ സാധ്യത കുറവായിരുന്നു. ഇത്രയും വലിയ ഭീകരമായ വെള്ളപ്പൊക്കങ്ങളൊന്നും എൻ്റെ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇടക്കാലമായിട്ട് പ്രശ്നങ്ങൾ. ആ പ്രളയം കഴിഞ്ഞതോടുകൂടി വെള്ളത്തിൻ്റെ വരവ് ഭയങ്കര രീതിയിലും കൂടി. നമ്മൾ ഒരു പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെള്ളമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ട് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത രീതിയിലുള്ള വെള്ളങ്ങളൊക്കെയാണ് ഇപ്പം വരുന്നത്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. വെള്ളത്തിൽ കളിക്കുകയാണ് യൂട്യൂബിലിടാനാ. ഇങ്ങോട്ട് നോക്കിയേ, ഒരു വണ്ടി ഇവിടെ നമ്മുടെ അടുത്തോട്ട് ചേട്ടൻ്റെ വണ്ടി ഇവിടെ വെച്ചേക്കുക. ഈ പണിയാ. അവിടെയൊക്കെ നല്ല വെള്ളമുള്ള ഏരിയ. അതിനപ്പുറം നേരെ ആറാണ്. നമ്മളെ ഒരാഴ്ചയല്ല 3 ദിവസം മുമ്പ് വേറൊരു വീഡിയോ ഇട്ടായിരുന്നു വെള്ളം കയറി വരുന്നത്. ഒരു സാമ്പിൾ വെള്ളപ്പൊക്കം 2-3 ദിവസം മുമ്പ് കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞുള്ള വെള്ളമാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടവരാണ് അറിയാം. നമ്മളൊരു ആറ്റിൽ പോകുന്നത്, അത് നേരെ ആ വഴിയിട്ട് അവിടെ. അപ്പോൾ ആ ആറ്റിൽ നിന്ന് കര കവിഞ്ഞ് വെള്ളം ഇങ്ങോട്ട് ഒഴുക്കാം. ഇങ്ങനെ കായൽ പോലെ. ഇവിടെ വണ്ടി മൂടി വെക്കാൻ കൊണ്ടിട്ടൊരു തുണിയാണ് നമ്മുടെ അടുത്തുള്ളൊരു പുള്ളിക്കാരൻ. അപ്പോൾ അവിടെ അകത്തെ മൊത്തം ഈ അട്ടയും ഉറുമ്പും എല്ലാം കയറിയിരിക്കുക ഉണ്ടോ. ഡസൻ കണക്കിന് സാധനങ്ങൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്. അതുങ്ങളുടെ കാര്യം ഫുള്ള് വെള്ളമായി. പിന്നെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. മീനൊക്കെ കുറവല്ല ഈ സമയത്തൊക്കെ. ഇഷ്ടം പോലെ മീൻ വരുന്നുണ്ട്. കാരണം ഒരു സാമ്പിൾ വെള്ളം കയറിപ്പോയെന്ന് ഞാൻ പറഞ്ഞില്ല, അത് കാരണമായിരിക്കും മീൻ വരാത്തത്.
ഫസ്റ്റ് വെള്ളത്തിനാണ് ഈ ഊത്ത ഇളകി മീനിങ്ങനെ കിളയായിട്ട് വരുന്നത്. ഇവിടെ തടിയെല്ലാം ഇവരിങ്ങനെ കെട്ടിയിട്ടേക്കുക ഒഴുകി പോകാതിരിക്കാൻ. ഇങ്ങനെയൊക്കെ നോക്കിയാലും കുറച്ചൊക്കെ സാധനങ്ങൾ ഒഴുകി പോകും. പിന്നെ കുറേ വേസ്റ്റൊക്കെ ഒഴുകി പോകും. അതൊക്കെ നല്ല കാര്യമാണ്. നമ്മുടെ പറമ്പിലെ മുറ്റത്തേക്ക് കുറേ നമ്മൾ വലിച്ചെറിയുന്ന കുറേ വേസ്റ്റൊക്കെ നോർമലായിട്ട് ഒഴുകിപ്പോകും, വൃത്തിയാകും. കുറച്ച് ഗുണങ്ങളുമുണ്ട്. ഇവിടെയുള്ളവരൊക്കെ ഇങ്ങനെ നാട് വിട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ മെയിനായിട്ട് നമ്മുടെ വാഗമണ്ണ്, അതായത് തീക്കോയി, ഇരാറ്റുപേട്ട, പാല, ഈ ഏരിയയിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് വെള്ളം വരുന്നത്. അല്ലാതെ നമുക്ക് ഡാമുകൾ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഏരിയയിലോട്ട് അങ്ങനെ വെള്ളം വരത്തില്ല. കാരണം മീനച്ചിലാറ്റിൽ കൂടെയുള്ള വെള്ളം വരവിലാണ് നമ്മുടെ ഈ ഭാഗത്തൊക്കെ വെള്ളം കയറുന്നത്. മീനച്ചിലാറ് കരകവിഞ്ഞൊഴുകി ആണ് നമ്മുടെ ഇങ്ങോട്ടൊക്കെ വെള്ളം വരുന്നത്. അല്ലാതെ ഇടുക്കി ഡാം തുറന്നു വിട്ടാലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കിവിടെ വെള്ളം വരത്തില്ല. പറയാൻ പറ്റത്തില്ല വെള്ളം ഏത് ഫോഴ്സിലാണ് ഡാം തുറന്നിട്ട് അതിന് ഇഷ്ടമുള്ളിടത്തോടല്ലേ വെള്ളം ഒഴുകി വരുന്നത്. ആറ്റിൽ കൂടെ തന്നെ ഒഴുകി വരണമെന്നില്ലല്ലോ. ഒരു ലെവൽ കഴിഞ്ഞ് ആറിൻ്റെയൊക്കെ ആ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തോന്നിയിടത്തോടെ ഒഴുകി ഇങ്ങ് വരും. ഇതുവരെ എൻ്റെ ഒരു നിഗമനത്തിൽ ഇത്രയും വർഷങ്ങളായിട്ട് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളോ അങ്ങനെയുള്ളതൊന്നുമില്ല. നമുക്ക് ഉരുൾപൊട്ടലാണ് മെയിൻ. ഉരുൾപൊട്ടിയാണ് മെയിനായിട്ട് നമ്മുടെ വെള്ളം വരുന്നത്. നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി ഏകദേശം നല്ല രീതിയിൽ നിറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിലോട്ട് പോകും. ആറിൻ്റെ അങ്ങോട്ട് ഇനി പോകണ്ട. വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കട്ടിലും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇതെല്ലാം പൊക്കി വെച്ച് എല്ലാം ഇങ്ങനെ ഓരോന്നൊക്കെ പൊക്കി വെച്ച്. കാരണം ഇനി വെള്ളം കൂടി കഴിഞ്ഞാൽ സീനാണ്. പൊക്കി വെക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ല. പരിധി കൂടുതൽ നമുക്ക് എങ്ങനെ പൊക്കി വെക്കാൻ പറ്റും? അതൊക്കെയാണ് പ്രശ്നം. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ വെള്ളമുണ്ട്. നമ്മുടെ മുട്ടിന് മേളിൽ വെള്ളം ഉണ്ട്. ഇപ്പോൾ ചെടികളെല്ലാം നമ്മുടെ പോയി വാടി പോട്ടെ. ഇനിയിപ്പോൾ പോയി നമുക്ക് സാധനങ്ങൾ കുറച്ച് പൊക്കി വെക്കണം, കുറച്ച് സാധനങ്ങൾ എടുക്കണം. ഞാൻ കുറേ ഉള്ള സാധനങ്ങളെല്ലാം ഇപ്പം വണ്ടിയെ കൊണ്ട് കയറ്റി വെച്ച്. നമ്മുടെ ഇലക്ട്രോണിക്സ് ഐറ്റം, എൻ്റെ കൂടെ ലാപ്പും കാര്യങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിൽ കയറ്റി, കുറച്ച് ഡ്രസ്സൊക്കെ ആയിട്ട് വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യമായിട്ട് പോകണം. ഇനിയിപ്പം റോഡിൽ ഒന്നും വെള്ളം കയറേണ്ട പ്രശ്നമില്ല. കാരണം റോഡ് ഈയിടെ നല്ല രീതിയിൽ പൊക്കിയിട്ടുണ്ട്. അത് കാരണം റോഡിൽ ഒരിക്കലും വെള്ളം കയറുമെന്നുള്ള പേടിയില്ല. കയറിയാലും നമുക്ക് എങ്ങനെയും കരപ്പറ്റോടെ ചെന്ന് തൊടാം. ആ രീതി റോഡും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. കാരണം രക്ഷപ്പെടാം. എന്താണ് ഇപ്രാവശ്യം പാമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറവാണ്. വലിയ പാമ്പിൻ്റെ ശല്യം അങ്ങനെയുള്ളതൊന്നും ഇല്ല. എല്ലാവരും ഈ സമയത്ത് ഇഷ്ടം പോലെ. പിന്നെ മറ്റേ ഈ ഇരുനിലമൂരി, മുളകഴപ്പൻ എന്നൊക്കെ പറഞ്ഞ ചെറിയ വിരയച്ചെത്തിപ്പെടുന്ന വിരേനൊക്കെ കുറച്ചുകൂടെ വലുതുള്ള മണ്ണെണ്ണപ്പാമ്പ് എന്നൊക്കെ പറയും. ആ സംഭവം ഇഷ്ടം പോലെ. ഈ വെള്ളം ഓടുന്ന സമയത്ത് അവിടെ നിന്ന് ഇവിടുന്ന് കയറി വരും. നമ്മുടെ കിണർ ഇങ്ങനെ തൊട്ടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കിണറൊക്കെ ഇരിക്കും. ഈ പ്രളയത്തിന് നമ്മുടെ കിണറൊക്കെ മുങ്ങിയായിരുന്നു. ഫുള്ള് വെള്ളിൽ കൂടെ വെള്ളം വന്ന് മോട്ടറൊക്കെ പോയി. ഒരു പ്രശ്നമായിരുന്നു. കഴിഞ്ഞ് പിന്നെ വെള്ളമൊക്കെ എടുത്ത് സാമ്പിളൊക്കെ ടെസ്റ്റ് ചെയ്ത് നോർമലാണ്. ഈ വെള്ളം ഇങ്ങനെ ഒഴിക്കാൻ പല കക്കൂസ് ടാങ്കുകൾ അതൊക്കെ പൊട്ടി ഒലിച്ച് ഈ വെള്ളത്തിൻ്റെ കൂടെ വരും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കുടിവെള്ളത്തിനകത്ത് കിണറൊക്കെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ക്ലോറോഫോം ബാക്ടീരിയയുടെ അളവൊക്കെ കൂടും. അത് പിന്നെ കുടിച്ച് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നം ഉണ്ടാകും. അതൊക്കെയാണ് അവർ മെയിനായിട്ട് പറയുന്നത്. നമുക്ക് വീടിനകത്തോട്ട് കേട്ടോ, വീടിനകമൊക്കെ കാണിക്കും. വീടിനകത്ത് നമ്മൾ കട്ടിലൊക്കെ പോയി കട്ടിലെ സാധനങ്ങളെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ സോഫായ സാധനം എല്ലാം നമ്മൾ കയറ്റി അടുക്കി വെച്ചിട്ടുണ്ട്. ഇനിയും വെള്ളം വരാതിരുന്നാൽ കഴിഞ്ഞ പ്രളയത്തിന് നമുക്കിത് ഈ സ്ലാബിൻ്റെ ഒപ്പത്തിന് വെള്ളം വന്ന ഈ സ്ലാബിൻ്റെ ഒപ്പത്തിന് ഈ ഒരു ലെവലിൽ പ്രളയത്തിന് വെള്ളം വന്നു. ഇന്ന് അത്രയും ഇല്ല. നമ്മുടെ വീടിൻ്റെ മുറ്റമൊക്കെ കണ്ടില്ലേ? ടിങ് ടിങ് ടിങ്. അത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. മൊത്തം വെള്ളമാണ്. ഇപ്പോൾ നമ്മുടെ ഒരു മീൻകുളമുണ്ട്. ഞാൻ കുറച്ച് തിലോപ്പിയയും കുറച്ച് മീനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു, ഗപ്പി. അതൊക്കെ അവിടെ നിറഞ്ഞ് നമ്മൾ റിങ് ഇറക്കിയാണ് വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതവിടെ നിറഞ്ഞ് അതിൻ്റെ മേളിൽ വരിക. കാരണം കഴിഞ്ഞ പ്രളയത്തിന് നമുക്ക് ഒരു അബദ്ധം പറ്റിയ ഒരു 35-40 മീനെടുത്തുണ്ടായിരുന്നു നമ്മുടെ തിലോപ്പിയ. എല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 50 കിലോയ്ക്ക് മുകളിൽ വരുമായിരുന്നു. അതുപോലെ തൂക്കമുണ്ടായിരുന്ന മീനായിരുന്നു. അതെല്ലാം നമുക്ക് ചാടിപ്പോയി.
ചാടിപ്പോയി നമ്മൾ ശ്രദ്ധിച്ചില്ല. വൈകിട്ടായിരുന്നു ഈ വെള്ളം വരുന്നത്. വൈകിട്ട് ഈ വെള്ളം അങ്ങ് അരച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ മീൻ ഇതിന് മേളിൽ കൂടെ വെള്ളം കവിഞ്ഞ് ഇതെല്ലാം അങ്ങ് ചാടിപ്പോയി. കാരണം നമുക്ക് ഒറ്റ മീനെ കിട്ടിയിട്ടില്ല. അത് കാരണം ഇപ്രാവശ്യം നമ്മളത് വലയിട്ട് അതിൻ്റെ മേളിൽ കെട്ടി വല വെച്ച് ഫുള്ള് കെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻകുളം. റിങ്ങാണ്, 4 റിങ്ങോളം ഉണ്ടായിരുന്നു. നമ്മൾ വലയിട്ട് അതിൻ്റെ മേളിൽ നെറ്റ് വട്ടത്തിൽ കെട്ടി അതിൻ്റെ മേളിലൊരു ഗില്ല് പോലെ സാധനമൊക്കെ എടുത്ത് വെച്ച് മീൻ പോകാതിരിക്കാൻ അങ്ങനത്തെ ചെറിയ പരിപാടിയൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഉണ്ട് ഈ ഒരു ലെവൽ വെള്ളം. കഴിഞ്ഞ പ്രാവശ്യം ഈ ജനലിന് അത്രയും വന്നില്ല, ഈ ഒരു ലെവലോളം വെള്ളം വന്നിട്ടുണ്ട്. പ്രാവശ്യം അത്രയും വലിയ വെള്ളം. പക്ഷെ ഇനിയും വരും, പറയാൻ പറ്റത്തില്ല. നല്ല രീതിയിലുള്ള വെള്ളം വരവുണ്ട്. അതായത് വെള്ളം ഇപ്പം നല്ല കലക്കലാണ്, കണ്ടില്ല, നല്ല കലക്കൽ. ഇതിനി തെളിഞ്ഞ് നമ്മൾ വെള്ളത്തിൻ്റെ അടുത്തിട്ട് കാണുന്നൊരു സ്റ്റേജ് വരുമ്പോഴേക്കും വെള്ളം ഇറക്കി ഇട്ടു എന്നുള്ളൊരു സിമ്പിളാവും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടാനായിരുന്നു. ഇഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല, നമ്മുടെ ഒരു അവസ്ഥ കാണിച്ചു തന്നാണ്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇതൊക്കെ ആയിരിക്കും കാര്യങ്ങൾ. ഇനി കുറച്ച് നാളത്തേക്ക് വീഡിയോ പറ്റുമോ എന്നൊക്കെ അറിയത്തില്ല. എനിക്കായാലും ഒരാഴ്ച എടുക്കും ഈ വെള്ളമൊക്കെ ഇനി ഇറങ്ങി പൂർവ്വസ്ഥിതിയിലൊക്കെ വരാനായിട്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണുന്നതിന് വരെ ബൈ.